Hi everyone, welcome back to my channel. Today's recipe is how to make a perfect creamy cappuccino at home. കഫേന്നൊക്കെ കിട്ടുന്ന ക്യാപ്പുച്ചിനോയുടെ സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം. സോ ലെറ്റ്സ് ചെക്ക് ഔട്ട് ദ റെസിപ്പി. കഫേയുടെ കോഫി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് അത്ര പൊടിയല്ല, അതുകൊണ്ടൊന്ന് പൊടിച്ചിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാൻ. 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ നമുക്കൊരു ബൗളിലേക്ക് ആഡ് ചെയ്യാം. ഒരു 2.5 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ കോഫി പൗഡർ എടുക്കണേ അതിൻ്റെ ഒരു ഡബിൾ എമൗണ്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു കയ്പ്പ് ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇത് മാനുവൽ ആയിട്ട് നമുക്ക് ചെയ്യാം, കൈ യൂസ് ചെയ്തിട്ടോ വിസ്ക് യൂസ് ചെയ്തിട്ടോ ഒക്കെ. പക്ഷെ ഇത് ഒരുപാട് സമയം എടുക്കും ആ ഒരു ക്രീമി ടെക്സ്ചർ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഏറ്റവും ബെറ്റർ ഒരു ബീറ്റർ യൂസ് ചെയ്ത് ബീറ്റ് ചെയ്യുന്നതന്നെയായിരിക്കും. ഇതിൻ്റെ കളർ ചേഞ്ച് വരും, ഒരു ലൈറ്റ് യെല്ലോ കളറാവും. വീണ്ടും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ കോഫി ക്രീം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി 1 കപ്പ് മിൽക്ക് നമുക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്യാപ്പുച്ചിനോ സെർവ് ചെയ്യാം. അതിനായിട്ടൊരു സെർവിങ് കപ്പ് എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മൾ പ്രിപ്പയർ ചെയ്ത കോഫി ക്രീം ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്യിപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അധികം നന്നായിട്ട് ഇളക്കരുത്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ക്രീമി ക്യാപ്പുച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പ്രിപ്പയർ ചെയ്ത കോഫി ക്രീം നമുക്കൊരു ക്ലോസ്ഡ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്തിട്ട് ആവശ്യമുള്ളപ്പോൾ പിന്നെ എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. Stay tuned for more videos. Till then, bye. Take care.